അതുപോലെ ഈ എഞ്ചിനീയേഴ്സ് കൺസൾട്ടൻസിയെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാം. കൺസൾട്ടൻസി ഒന്ന് ഇപ്പോൾ മെയിൻ ഒരു പ്രശ്നമുള്ളത്, ഇപ്പോൾ ഇപ്പം നമ്മൾ ആർക്കിടെക്ട്സ് അല്ലെങ്കിൽ കൺസൾട്ടിങ് എഞ്ചിനീയേഴ്സ് അവർ കൺസൾട്ടിംഗ് എന്ന് പറഞ്ഞാൽ വീട്, ഇപ്പം നിങ്ങൾക്ക് ഒരു വീട് വേണമെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ അടുത്ത് വരുവാണെങ്കിൽ ഞാനത് കൺസൾട്ട്, നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് ഫസ്റ്റ് ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്, രണ്ടാമത് നിങ്ങളെ ഫണ്ട്, നിങ്ങൾക്ക് എത്ര വീടിന് വേണ്ടി ചെലവഴിക്കാം, ഇത് രണ്ടും ഒരു ആർക്കിടെക്റ്റിന് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ കൊടുത്താൽ അതിന് രണ്ടിനെ ഏകോപിപ്പിച്ചിട്ട് വേണം പ്ലാൻ ഡിസൈൻ ചെയ്യാൻ. ഇപ്പം എനിക്ക് ഭയങ്കര വീട് വേണമെങ്കിൽ വലിയ ഹാൾ ഇത്ര സൈസ് വേണം, കുറെ ബെഡ്റൂം വേണം, അതൊക്കെ ആകെ 10 ലക്ഷം ഉണ്ടാവുള്ളൂ. പക്ഷേ അങ്ങനെ ആഗ്രഹങ്ങൾ കൂടുതലാണ്, എഞ്ചിനീയറുടെ കണക്കും നമ്മുടെ ഓണറുടെ കണക്കുകളൊക്കെ തെറ്റിപ്പോകുന്ന സമയത്ത്. അതുപോലെ ഇപ്പോൾ ഏറ്റവും വലുതായിട്ട് കേരളം, ഇവിടെ ഇവിടുത്തെ ഈ ഒരു ജില്ലയുടെ ഒരു കാഴ്ചപ്പാട് എനിക്കറിയില്ല, ഒരവസ്ഥ എനിക്കറിയില്ല, എങ്കിലും കേരളം മൊത്തത്തിൽ ഇപ്പോൾ ഈ സാൻഡ് മണലിൻ്റെ ഒരു വലിയൊരു ദൗർലഭ്യമുണ്ട്, അതിനെ എങ്ങനെ പരിഹരിക്കുന്നു? അത് അതിനെ പരിഹരിക്കാൻ എം സാൻഡ് മാനുഫാക്ചറിങ് സാൻഡ് നിലവിലുണ്ട്, പക്ഷേ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ അതില്ല. ഈ എം സാൻഡ് പലരും എം സാൻഡ് മണലിനെ പോലെ ഒരു അബദ്ധധാരണയുണ്ട് ആൾക്കാർക്ക്, അതില്ല, ഒരിക്കലും ഡിപ്പാർട്ട്മെന്റ് ഒരു അംഗീകരിച്ച സംഭവമാണ്. അത് വെച്ചിട്ട് ഇപ്പൊ നമ്മുടെ പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റ് വർക്കുകളൊക്കെ എം സാൻഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. കണ്ണൂർ തൊട്ട് അങ്ങോട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി മണലിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് ചിലവ് കുറവായിരിക്കും. ചെലവ് ഏകദേശം സെയിം ആയിരിക്കും. ഇപ്പോഴത്തെ മണല് വെച്ചിട്ട് നമ്മളൊരു ഒരു വർഷം മുമ്പുള്ള മണലിന്റെ വില വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ എം സാൻഡിന് ഭയങ്കര കോസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇപ്പൊ കിട്ടുന്ന മണലിനെ അപേക്ഷിച്ച് എം സാൻഡാണ് ലാഭം. പിന്നെ വേറെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ സംബന്ധിച്ചോളം മണല് നമ്മളിവിടെ കടലിന്റെ സൈഡൊക്കെ ആയതുകൊണ്ട് കുറെ ഒക്കെ കിട്ടും, അവരൊക്കെ അഴിമതിയിൽ കൂടിയിട്ടാണ് കിട്ടുന്നതെങ്കിലും നമ്മുടെ കർണാടകയിൽ നിന്ന് ഇഷ്ടം പോലെ മണൽ ഇങ്ങോട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളെ ഡിപ്പാർട്ട്മെന്റ് ഇങ്ങോട്ട് വരുമ്പോൾ ആ വണ്ടികളെ പിടിച്ചിട്ട് അതിന്റെ ജിയോളജി മറ്റേ മറിച്ച് പറഞ്ഞിട്ട് തീരെ ഒരു കണക്കിന് കർണാടകയിൽ നിന്ന് അവരുടെ അത് അവരെടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്ന മണലുകളാണ് അത്. നമ്മുടെ ഈ കേരളത്തിൽ അറ്റ്ലീസ്റ്റ് കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ കുറെയൊക്കെ നമ്മുടെ ഈ പുഴയിലത്തെ മണല് സേവ് ചെയ്യാതിരിക്കും. അപ്പൊ അത് ഇവിടുത്തെ നമ്മുടെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ തൊട്ടടുത്തുള്ള സ്റ്റേറ്റ് കർണാടക സ്റ്റേറ്റിൽ അവർ ഒഴിവാക്കുന്ന മണല് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നമ്മളിവിടെയുള്ള ഈ മണല് അത്രയും സേവ് ചെയ്യും. പക്ഷെ അത് ഡിപ്പാർട്ട്മെന്റ് മനസ്സിലാക്കാതെ ഉടനെ ചെക്ക് പോസ്റ്റ് തടഞ്ഞ് അല്ലെങ്കിൽ വഴിക്ക് പിടിച്ച് പിന്നെ സ്റ്റേഷനിൽ ഇട്ട് 2 ദിവസം കഴിഞ്ഞ് അതിന് ഫൈൻ കടക്കും. അതുകൊണ്ട് ആ മണല് ശരിക്കും ഗവൺമെന്റ് ഒരു പരിധിവരെ അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ? ഇത്തരം ശരിയാണ്, അവർ മനസ്സിലാക്കാത്തോണ്ടാണ് നമ്മള് ഇങ്ങനെ തടയുമ്പോ വീണ്ടും നമ്മൾ ഇവിടുന്ന് അഴിമതി കൂടല്ലേ. വളരെ വലിയൊരു ഉത്തരമാണ് നൽകിയത്. ഞങ്ങൾ എന്നിട്ട് ലെൻസ്ഫെഡ്, ഞങ്ങള് കാസർഗോഡ് ഡിസ്ട്രിക്ട് ലെൻസ്ഫെഡ്, ഞങ്ങൾ ലൈസൻസ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ, ഞങ്ങളിപ്പോ അതിനെതിരെ ഒരു മെമ്മർ ഉണ്ടാക്കി തയ്യാറാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തൊഴിലാളികൾ എത്രത്തോളം, തൊഴിലാളികളും നമ്മുടെ മലയാളികളെ സംബന്ധിച്ചോളം ഇപ്പോൾ വളരെ പ്രശ്നമാണ്. ഞാനിപ്പം ഏകദേശം 175 പണിക്കാരൻ എനിക്ക് ആസാം മുതൽ പണിക്കാറുണ്ട്. ബാക്കി ഏകദേശം ഒരു 25-30 മലയാളികൾ അത് 10-20 വർഷമായിട്ട് എൻ്റെ കൂടെ ഉള്ളവരാണ്. അവരിപ്പോഴും ഉണ്ട്, പുതിയൊരാൾക്കും മലയാളികളെ പണിക്ക് കിട്ടുക എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ള. മലയാളികളെ പണിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്തായിരുന്നു ഗുണം ഈ ആസാം നോർത്ത് ഇന്ത്യൻസിനെ അപേക്ഷിച്ച് കിട്ടിയത്? ചില മലയാളികൾ ചെയ്യുവാണെങ്കിൽ അവര് വളരെ ബുദ്ധിപൂർവ്വം കുറച്ചൊക്കെ നന്നായിട്ട് അവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കി അവർ ചെയ്യാൻ പറ്റും. ആസാം എന്ന് പറഞ്ഞാൽ അവർക്ക് അവര് തീരെ ഇപ്പം സെൻട്രിങ് ഒക്കെ അവർക്ക് വളരെ നീട്ടാണ്, അതല്ലാതെ വേറൊരു പണിയോട് പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ല. അവർ സെൻട്രിങ് പണിക്കായിട്ട് വന്നതന്നെ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ തൂമ്പായിട്ട് കുഴി മാന്താൻ പറഞ്ഞാലും മലയാളിക്ക് വേഗം മനസ്സിലാക്കി ചെയ്യും. അവിടുത്തെ ടൂൾസ് വരെ വേറെ, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ മലയാളികളെ കിട്ടിയാൽ ഏറ്റവും നല്ലത് അവരാണ്. നമുക്കിപ്പോൾ അവർക്ക് ആസാമിൽ വില 250-300 കൊടുക്കുമ്പോൾ നമുക്ക് ഇവർക്ക് 400 കൊടുത്താൽ നന്നായിട്ട് വർക്ക് ചെയ്യും. പിന്നെ ഇതാണ് ലീവ് ആയിരിക്കും, ആഴ്ചയിൽ 3 ദിവസമൊക്കെ അവർ കിട്ടും. നാട്ടിൽ പോകണം, വീട്ടിലെ നാട്ടിൽ പോകണം, അങ്ങനെയുള്ള വിഷയങ്ങൾ. പിന്നെ എല്ലാവർക്കും എനിക്ക് അറിയത്തില്ല ഇവിടെ. എന്നിട്ടും കേരളത്തിൽ തൊഴിലില്ല തൊഴിലില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇന്റർവ്യൂ ചെയ്ത പല പ്രമുഖ വ്യക്തികളോട് ചോദിച്ചപ്പോഴും ആരെയും തൊഴിലിന് കിട്ടാനില്ല എന്ന് ഉത്തരവ്. ഞാനിപ്പോ ഇന്ന് എന്റെ ഉള്ളിൽ 100 വന്നാൽ ഞാൻ പണി കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഇല്ല, എന്താണ് ഈ മലയാളികൾക്ക് തൊഴിൽ ചെയ്യാൻ, അത് നാട്ടിൽ ചെയ്യാനുള്ള മടി ഉണ്ടാവും? നാട്ടിൽ ചെയ്യാൻ അവർക്ക് ഇൻകം ഉണ്ട്,
സൈഡില് പല രീതിയിൽ ഇൻകം ഉണ്ട്. അല്ലെങ്കിൽ രണ്ട് ദിവസം എടുത്താൽ അവർക്ക് ഒരാഴ്ചത്തേക്കുള്ള ശമ്പളം അവർ കിട്ടി. എനിക്ക് തോന്നുന്നു ഗൾഫൊക്കെ ആയിരിക്കും അത്, ആ ഒരു തൊട്ടടുത്ത കൂട്ടുകാരൊക്കെ ഗൾഫിലേക്ക് പോയി നല്ല പൈസ ഉണ്ടാക്കി വരുമ്പോ ഇവിടെ നിന്ന് ഒരു കൂലിപ്പണി എടുക്കാനുള്ള ജാള്യത കൊണ്ടാണോ? പക്ഷെ അതല്ലെങ്കിൽ അവർക്ക് എങ്ങനെയായാലും അവർക്ക് ഇൻകം ഉണ്ട് ഒരു രീതിയിൽ വേറൊരു, അതുകൊണ്ടായിരിക്കാം. അല്ലാതെ ഇപ്പൊ എന്തായാലും അല്ലെങ്കിൽ അച്ഛനും അമ്മയും വീട്ടിൽ പോയി ഭക്ഷണം മൂന്നേരം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, ആവശ്യത്തിന് പോക്കറ്റ് മണി കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനു പണിക്ക് പോകണമെന്നുള്ള ചിന്ത ഉണ്ടാവും. അതുപോലെ ഒരു നല്ല ഒരു നമ്മുടെ നാട്ടിൽ സാറിനെ പോലെയുള്ള സംരംഭകർ എന്തെങ്കിലും സംരംഭവുമായി വന്നാൽ മാത്രമേ നമ്മുടെ നാട് വികസിക്കുകയുള്ളൂ, തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടുകയുള്ളൂ. പക്ഷേ ഇത്തരത്തിലുള്ള സംരംഭകരോട് എങ്ങനെയാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു സമീപനമൊക്കെ എങ്ങനെയാണ്, നമുക്ക് അനുകൂലമാണോ? ഗവൺമെൻറ് നിലപാട് അനുകൂലം തന്നെയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റിലൊക്കെ ഇറങ്ങി, പക്ഷെ അവിടെ നമ്മുടെ ആൾക്കാർക്ക് എന്ത് തൊഴിലെടുക്കുന്നില്ല ആ ഒരു ഫീൽഡിൽ. കെട്ടിട നിർമ്മാണത്തിന് ഇപ്പം 75-80% അന്യ സംസ്ഥാനത്തിലുള്ള തൊഴിലാളികളാണ്. എവിടെ നിങ്ങൾ ഏത് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ബന്ധപ്പെട്ടാലും, പിന്നെ നമ്മുടെ നാട്ടിൽ ആർക്ക് തൊഴിലിന് വേണ്ടിയിട്ടാണ് ഒരു റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മേഖല വന്നാലും അവർക്ക് അതുകൊണ്ട് എന്താ നേട്ടം? പിന്നെ അവർക്ക് അതിനുശേഷമുള്ള ഔട്ട്പുട്ടിൽ അവർക്ക് എന്തെങ്കിലും ജോലികളൊക്കെ കിട്ടിയെന്നുള്ളത്. കെട്ടിട നിർമ്മാണത്തിൽ നമ്മുടെ തൊഴിലാളികൾക്ക് പ്രത്യേകിച്ച് മലയാളികൾ. പിന്നെ അതുപോലെ പുറം നമ്മൾ മറുനാട്ടിലൊക്കെ പോയി ഒരുപാട് മലയാളികളെ കണ്ടപ്പോൾ അവർക്കെല്ലാം കേരളത്തിൽ ഒരു സംരംഭം തുടങ്ങാനുള്ള പേടി, ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം, സമരം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവർ തൊഴുകയാണ് ചെയ്യുന്നത് ഈ ചോദ്യം ചോദിക്കുമ്പോൾ. അവർക്കുള്ള ഒരു മറുപടി എന്താണ്? അത് ഒരു തോന്നലാണ്. അതായത് വ്യത്യസ്ത മേഖലയുണ്ട്. ഇപ്പൊ ഇൻഡസ്ട്രിയൽ ആകുമ്പം ഒരു ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുമ്പം അതിൻ്റെതായ ചിലപ്പോൾ സംഘടനാപരമായിട്ടും തൊഴിൽപരമായിട്ടും അതിൻ്റെ ഓണർ തമ്മിൽ ചിലപ്പോൾ ചില ഇവരുടെ കൂലി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബോണസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വെച്ചിട്ട് അവർക്ക് തടസ്സങ്ങൾ ഉണ്ടാവാം. അത് മാന്യമായി പരിഹരിച്ചാൽ വലിയ വിഷയമുള്ള കാര്യമല്ല. പിന്നെ കെട്ടിട നിർമ്മാണത്തിൽ ഇതുവരെ കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളൊരു പ്രശ്നം നമ്മുടെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലില്ല. എനിക്കൊന്ന് എറണാകുളത്ത് ഉണ്ടെന്ന് തോന്നുന്നു. ഏത് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇത്ര ഇത്ര യൂണിയൻ്റെ തൊഴിലാളികൾ അവിടെ എടുപ്പിക്കണം എന്നുള്ള ഇത് എറണാകുളത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അത് അങ്ങനെ അങ്ങനെ ഒരു വിഷയം ഉള്ളതായിട്ട് അറിവില്ല, ഇല്ലയെന്ന് തന്നെ പറയാം. അങ്ങനെ പിന്നെ വിദേശ മലയാളികൾ ഗൾഫ് മലയാളികൾക്ക് ഇവിടെ സംരംഭം ഏത് സംരംഭമാണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. തടസ്സം ഇവിടെ ഇല്ല. ഇവിടുത്തെ ഗവൺമെന്റിന്റെ രീതിയിലും അല്ല ഇത്. മറുനാട്ടിലെ വ്യവസായ സംരംഭകർ ഒന്ന് കേൾക്കട്ടെ എന്നേ പറയാനുള്ളൂ.